സിം വേണോ? സിമ്മ പിന്നടാ സിമ്മന് മേലിടുന്നതാണ്. മേലല്ല, സിം ഇടൂ ഫസ്റ്റ്. സിമ്മ് വേണ്ട, സിം പിന്നടാ. സിം ഇടണോ? പിന്നടാ വെച്ചാ എഴുത്തില്ല. സിം இப்பதான் போட போகுது. നമ്പറൊന്നും കാണിക്കാൻ നിൽക്കല്ല. ഗ്ലാസ് എടുക്കാതെ വെളിച്ചം കുറച്ച് കുറവുണ്ട്. ഭയങ്കര കാത്തു. ജനൽ തുറ കുറച്ച് ഇച്ചിരി. ആ 3 സിം ഇടണം. മെമ്മറി ഇല്ലല്ലോ. ഇതിൻ്റെ മറ്റേ സിം ഇടണം. എന്താണ് മെമ്മറി? അങ്ങനെ മെമ്മറി കിട്ടുന്നില്ല. സിം കട്ടാക്കണം. ഇതിൻ്റെ ഇന്നും കട്ടാക്കണോ? ഇങ്ങനൊരു കട്ടിങ് ഉണ്ട്. വേറെ സിം ഉണ്ടോ കട്ടാക്കിയ? മൈക്രോ സിം ഇതും കട്ടാക്കിട്ട് ഏത് ഇനിയും കട്ടാക്കണം. ഈ മോഡലിലാണ് മൈക്രോ സിം. ഏത്? ആ കട്ടാക്കണം. സിം റിട്ടേൺ ആയി മൈക്രോ സിം കേട്ട് തരുമോ? തരല്ലോ. മൈക്രോ സിം കട്ടാക്കിയാൽ മതി. സാരി ചെറുത് കട്ടാക്കുന്നതാണ് മൈക്രോക്ക്. നല്ല ഗ്ലാസ് പ്ലാസ്റ്റിക് ഒട്ടിച്ചിന്. സിം ഇല്ലാമ ഓപ്പൺ ആക്കാൻ പറ്റില്ലല്ലോ. ഓപ്പൺ ആക്കുകയൊക്കെ ചെയ്യാം. ഓപ്പൺ ആകല്ല. മെമ്മറി കൊണ്ട് ഫ്രീ കൊണ്ട് തരില്ല. മെമ്മറി തരില്ല സാറി. മെമ്മറി കയ്യിൽ തന്നെ വരുന്നതാണ്. 125 GB. SIM card access network. എങ്ങനെ അടിച്ചാലും യാവപ്പെടുത്തി വെച്ചു. എന്റെ പാസ്വേഡ് തരണോ? Wi-Fi access. Next. Checking for update on that. And email ID password. ആദ്യത്തെ ആ മറക്കരുത്. മറന്ന പിന്നെ എൻ്റെ സ്കൂൾ കൂട്ടും. മൊബൈൽ ഒന്നാക്കാനല്ല പിന്നെ അതന്നെ എഴുതി വെച്ചിരിക്കും. ഇതിലുണ്ട്.
നീല എഴുതിയത് അത് വേറെ ഈ സമയം അതിൻ്റെ കടിക്കും. എന്തെങ്കിലും അത് ഇത് രണ്ടു കിട്ടും നോക്കാം. ഇതാണ് അൻസാരി ഹിറ gmail.com. ഒന്നും പറയില്ല. മറ്റേ മൊബൈൽ കാണിക്ക്. മറ്റേ മൊബൈൽ ഇതിലെടുക്കാമല്ല. ഇത് ക്ലിയർ ഇല്ല.